Our hearts beat to the city streets. Hi, hello, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഐക്യയിലേക്ക് പോവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഒരുപാട് എക്സൈറ്റഡ് ആണ്. ബാംഗ്ലൂരിൽ വന്ന ദിവസം മുതൽ എനിക്കുള്ള ഒരു ആഗ്രഹമായിരുന്നു ഐക്യയിലേക്ക് പോകണം എന്നുള്ളത്. ഐക്യ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഐക്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ആയിട്ടുള്ള ഫർണിച്ചർ ഷോറൂമാണ്. ഫർണിച്ചേഴ്സ് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വീട്ടില് നമ്മളൊരു ബെഡ്റൂം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബെഡ്റൂമിലേക്ക് വേണ്ട ബെഡ്, പില്ലോ, ബെഡ് കവേഴ്സ്, കർട്ടൻസ്, വാർഡ്രോബ്, അങ്ങനെ അവിടേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ആ ബെഡ്റൂം സെറ്റ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഐക്യയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് കിച്ചൺ ആണ് സെറ്റ് ചെയ്യണമെങ്കിൽ ആ കിച്ചണിലേക്ക് വേണ്ട സ്റ്റൗ, സിങ്ക്, അതുപോലെ പാത്രങ്ങള്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഐക്യയില് നമുക്ക് കിച്ചൺ ആയിട്ട് തന്നെ അവർ കാണിച്ചു തരും. അങ്ങനെയാണ് ഐക്യയില് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇന്ത്യയിൽ തന്നെ 2 സ്ഥലത്ത് മാത്രമേ ഐക്യയുള്ളൂ, ബാംഗ്ലൂരിലും പിന്നെ ഹൈദരാബാദിലും. ബാംഗ്ലൂരില് നാഗസാന്ദ്രയിലാണ് ഈ ഐക്യ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഐക്യയിലേക്ക് പോവാം. ഇതാണ് ഐക്യയുടെ ഷോറൂം. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഫ്രീ ആയി ചാർജ് ചെയ്യാനുള്ള ചാർജിങ് സ്പോട്ടും ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് ഐക്യയുടെ എൻട്രൻസ്. റിപ്പബ്ലിക് ഡേ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഐക്യയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ഡേയുടെ ഓഫർ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ എസ്കലേറ്റർ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലൊരു ബോർഡ് കാണാം. ഇതിൽ ഈ പേപ്പറിൽ ഐക്യയുടെ ഫുൾ ഒരു ഓവർവ്യൂ, ഒരു പ്ലാൻ എന്ന രീതിയിൽ കാണാൻ സാധിക്കും. അതിലെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, ഏതൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പോയി പർച്ചേസ് ചെയ്യാം എന്നുള്ളത് ആ ഒരു പേപ്പറിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാ പ്രോഡക്ട്സും ഇതിൽ കയറി സെർച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബെഡ് വേണോ അല്ലെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ വേണോ അതിൻ്റെ റേറ്റ്, ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുട്ടികളൊക്കെ കൊണ്ടാണ് ഷോപ്പിങ്ങിന് വരുന്നതെങ്കിൽ ഐക്യയുടെ സ്റ്റാഫ് നമ്മുടെ ഷോപ്പിംഗ് കഴിയുന്നത് വരെ കുട്ടികളെ ഫ്രീ ആയിട്ട് കെയർ ചെയ്തോളും. അതിനുവേണ്ടി ഇവരിവിടെ ഒരു പ്ലേ ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആകെ ചെയ്യേണ്ടത് ഇവിടെ പോയിട്ട് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഡീറ്റെയിൽസ്, നമ്പർ ഒക്കെ വെച്ചിട്ട് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഐക്യയുടെ സ്റ്റാഫ് നമ്മുടെ ഷോപ്പിംഗ് കഴിയുന്നത് വരെ നമ്മുടെ കുട്ടികളെ കെയർ ചെയ്തോളും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓരോ റൂംസ് ആയിട്ട് അവർ സെറ്റ് ചെയ്ത് കാണിച്ചു തരും. ഇവിടെയുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും റേറ്റ് ഇവരിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആ ഒരു പേപ്പറിൽ ഇവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എല്ലാ പ്രൊഡക്ട്സും ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഓരോ റൂം വൈസ് ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ബെഡ്റൂം, ലിവിങ് റൂം, ഡൈനിങ്, കിച്ചൺ, അങ്ങനെയൊക്കെ. ഇതിൽ വേണ്ട എല്ലാ സാധനങ്ങളും നിങ്ങളൊരു ലിവിങ് ഏരിയ എടുക്കുകയാണെങ്കിൽ ആ ലിവിങ് ഏരിയയിൽ വേണ്ട സോഫ, ടേബിൾ, ചെയർ എല്ലാം ഇവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ചെയറിൻ്റെയും ടേബിളിൻ്റെയും എല്ലാ റേറ്റും കൂടെ അവരവിടെ മാർക്ക്. ഒരു പ്ലേറ്റിന് 4 പീസിന് 999 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ ചെറിയ റേറ്റിനുള്ള പാത്രങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഈ ഒരു കിച്ചണിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുഞ്ഞു കിച്ചണിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെയുള്ള പാത്രങ്ങൾ, സ്റ്റൗ, സിങ്ക്, സ്റ്റോറേജിൻ്റെ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും. അതിനോടൊപ്പം നമുക്കിതിൻ്റെ റേറ്റും ഇവിടെ തന്നെ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഇവരിങ്ങനെ സെറ്റ് ചെയ്തത് കാണുമ്പം നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും നമ്മുടെ കിച്ചൺ എങ്ങനെ ഉണ്ടാക്കണം, അതിൽ എങ്ങനെയൊക്കെ സ്റ്റോറേജ് സ്പേസസ് കൊടുക്കണം, എന്തൊക്കെ മെറ്റീരിയൽസ് കൊടുക്കണം. ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും ഡിസ്ക്രിപ്ഷൻ അവരവിടെ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ റൂമിൻ്റെ സൈസ്, ഇതിൽ വോളിൻ്റെ പെയിൻറ്റ്, ഫ്ലോറിങ് എന്താണ് എന്നൊക്കെ ഇവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലൊരു കിച്ചണാണ് പ്ലാൻ ചെയ്യേണ്ടതെങ്കിൽ ഈ ഒരു ഫ്ലോറിങ്ങിൻ്റെ ഡീറ്റെയിലും വോളിൻ്റെ ഡീറ്റെയിലും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഇത് കിച്ചണിന് മാത്രമല്ല, എല്ലാ റൂംസിനും, ബാത്റൂം ആയിക്കോട്ടെ, എല്ലാ റൂംസിലും അവരിങ്ങനെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു മെഷറിംഗ് ടാപ്പും പെൻസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും പ്രൊഡക്ട്സിന്റെ സൈസ് ഒക്കെ നോക്കണമെങ്കിൽ ഈ ഒരു മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് നമുക്ക് അളക്കാവുന്നതാണ്. ഇതുവരെ ഫ്രീ ആയിട്ട് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മൾ മെഷറിംഗ് ടാപ്പൊന്നും വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല, ഈ ഒരു പേപ്പറിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ്, കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് പ്രൈസും പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ഒരാളുടെ ഹെൽപ്പും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ IKEA നിങ്ങൾക്ക് ഒരു സ്റ്റാഫിനെയും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ഫ്രീ അല്ല കേട്ടോ. ഒരു സ്റ്റാഫിന് 2 hours-ന് 1000 rupees ആണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഇവിടെ വരെ വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ IKEAയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും IKEA നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. പുതുതായി വീട് നിർമ്മിക്കുന്നവരും അതുപോലെ വീട് റിനോവേറ്റ് ചെയ്യുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും IKEAയിൽ വന്നിരിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല പ്രൊഡക്ട്സ് മാത്രമല്ല നല്ല ഐഡിയാസും കൂടെ നിങ്ങൾക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കുട്ടികളുടെ ബെഡ്റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ IKEA നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. കാരണം അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ള ഫർണിച്ചേഴ്സും സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. IKEA നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ക്രെഡിറ്റ് കാർഡ് വെച്ച് 6000 രൂപ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1000 rupees ക്യാഷ് ബാക്ക് കിട്ടും. ഈ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയിട്ട് അവിടുത്തെ സ്റ്റാഫിനെ മീറ്റ് ചെയ്താൽ മതി. ഈ ഒരു സിസ്റ്റം നോക്കുകയാണെങ്കിൽ IKEA പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഡിസൈൻ ചെയ്ത ഒരുപാട് റൂംസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഡിസൈൻ മാത്രമല്ല, ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും. എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, ടോട്ടൽ എത്ര രൂപയുടെ IKEA പ്രോഡക്ട്സ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നും ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ റൂം സൈസ് വെച്ചിട്ട് ഈ IKEA പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൊണ്ട് റൂം ഡിസൈൻ ചെയ്യണമെങ്കിൽ അതും ഈ സിസ്റ്റം യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോഴും ടോട്ടൽ കോസ്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് സ്പോട്ട്, IKEAയുടെ ഫുഡ് കോർട്ട്. ഡിഫറെൻറ്റ് ഫുഡ് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ IKEA ഫുഡ് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. കാരണം ഇവരുടെ സെർവ് ചെയ്യുന്നതൊക്കെ സ്വീഡിഷ് ഡിഷുകളാണ്. സോ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റംസ് ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഇവിടുന്ന് നിങ്ങൾ ഹോട്ട് ഡ്രിങ്ക്സും അതുപോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് റീഫിൽ ചെയ്തിട്ട് വീണ്ടും കുടിക്കാൻ സാധിക്കും. യുണീക്ക് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമുക്കിവിടെ കിട്ടും. നമ്മുടെ ഡെയിലി ലൈഫിൽ ആവശ്യമുള്ള ഒരുപാട് പ്രൊഡക്ട്സ് ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സും അതുപോലെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. As the chemicals, they take us higher. The night's young, and it's just begun. As she puts her hand in mine, we wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. We shot from the top. We're gonna be two hearts running wild. Now the morning is the afternoon.
ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് ഈ ഒരു ഐക്കയിലുണ്ട്. so loud. 149 രൂപയുടെ ലഞ്ച് ബോക്സ് ആണിത്. We're gonna do it. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 4 സ്പൂണിന് വെറും 19 രൂപയേ ഉള്ളൂ. Wanna chase the night. 229 രൂപയ്ക്ക് നോൺ സ്റ്റിക് പാൻ, 199 രൂപയ്ക്ക് ഡസ്റ്റ് പാനും ബ്രഷും, 299 രൂപയ്ക്ക് ഡോർമാറ്റ്, 149 രൂപയ്ക്ക് അടിപൊളി മഗ്, 119 രൂപയ്ക്ക് പേപ്പർ നാപ്കിൻ, 249 രൂപയുടെ ഡ്രൈ ഫുഡ് ജാറ്, ഡ്രസ്സ് വെക്കുന്ന ഡ്രയറിന് വെറും 199 രൂപ, ബാത്മാറ്റിനും വെറും 199 രൂപ മാത്രം. ഈ ഒരു സെറാമിക് ബൗളിന് വെറും 69 രൂപയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ബൗളിന് മാത്രമല്ല സെറാമിക് പ്ലേറ്റിനും 69 രൂപയുള്ളൂ. 99 രൂപയ്ക്ക് 3 ഫുഡ് കണ്ടെയ്നർ, 149 രൂപയ്ക്ക് ഈ ഒരു കളർഫുൾ ബോക്സ്, വെറും 99 രൂപയുടെ ഗ്ലാസ് ജാറാണിത്. Nights, summer sky. 149 രൂപയുടെ ഐസ് മേക്കർ. പിന്നെ ഈ ഒരു സ്കൂപ്പ് എടുക്കുന്ന സ്പൂണിന് വെറും 99 രൂപ. വെജിറ്റബിൾ പീൽ ചെയ്യുന്ന ഈ ഒരു സാധനത്തിന് വെറും 229 രൂപ. 199 രൂപയുടെ സെറാമിക് ബൗൾ, 499 രൂപയ്ക്ക് 4 പീസ് ബൗൾ, 999 രൂപയുടെ 4 പീസ് പ്ലേറ്റ്, Just two hearts running. 299 രൂപയുടെ വുഡൻ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ബൗൾ. As we shot from പല സൈസിലുള്ള അതുപോലെ പല റേറ്റിലുള്ള നല്ല അടിപൊളി കപ്പുകൾ. two hearts running wild. ഇതുപോലെ യുണീക്ക് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമുക്കിവിടെ കിട്ടും. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സും അതുപോലെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. Hearts running wild. Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young, it has just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna be two hearts running wild.
began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young, it has just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The laughs so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna be, we're gonna be two hearts running wild. The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop, as we shout from the top. We're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild. Our hearts beat to the city streets. We began to feel the fire. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ പോവാണ്. അപ്പൊ കറക്റ്റ് ഈ ഐക്കയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബാംഗ്ലൂരിലെ നാഗസാന്ദ്ര മെട്രോ സ്റ്റേഷന്റെ തൊട്ടപ്പുറത്താണ് ഈ ഒരു ഐക്യ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മെട്രോയിൽ വരികയാണെങ്കിൽ മെട്രോ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നു വരേണ്ട ദൂരം മാത്രമേ ഈ ഐക്യയിലേക്കുള്ളൂ. We wanna chase the night,